ഇന്നത്തെ പരിപാടി നല്ല കരിമീൻ പിടുത്താട്ടാ. എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. കരിമീൻ പിടിക്കാൻ തെരഞ്ഞെടുക്കുന്ന സ്ഥലത്ത് കുറച്ച് കച്ചറകളും ചുള്ളികളും ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല മീൻ കിട്ടാൻ സാധ്യത ഉണ്ട് കേട്ടോ. സ്പോട്ട് കിട്ടിക്കഴിഞ്ഞാല് ചൂണ്ടലിന്റെ തലപ്പറ്റ് ഒന്ന് നല്ല വെള്ളം ഇളക്കുന്നത് നല്ലതാണ്. കരിമീനായോണ്ട് ഇളക്കം തട്ടുവടത്തേക്ക് മൂപ്പർ എന്തായാലും എത്തും. അപ്പോഴാണ് നമ്മൾ കുഴച്ചെടുത്ത തീറ്റന്ന് കുറച്ച് തീറ്റ പൊടിച്ചിങ്ങാണ്ട് അവിടെ ഇട്ടു. കുഴച്ചെടുത്ത തീറ്റയില് ഒരു ലേശം എടുത്തുങ്ങാണ്ട് മഴത്തുള്ളി ആകൃതിയിൽ നമ്മളെ ഉക്കിലാണ്ട് കോർത്തെടുക്കണം. കരിമീൻ പിടിക്കാൻ ഇന്ന് നമ്മൾ യൂസ് ചെയ്യേണ്ടത് 25 നമ്പറിന്റെ നൂലും 20 നമ്പറിന്റെ ഹുക്ക് കേട്ടോ. ഹുക്ക് നന്നായി കവർ ചെയ്തുകൊണ്ട് വെള്ളത്തിക്കാണ് ഇടേണ്ട താമസമുള്ളൂ കേട്ടോ. ഈ ഇളക്കം കെട്ടുകൊണ്ട് പൊടിമീനാള് നല്ല പാഞ്ഞെത്തിയിട്ടുണ്ട്. പൊടിമീനാളെ കൂട്ടത്തില് നല്ല സൈസുള്ള കരിമീനുണ്ട്. പൊടിമീനാളെ കണ്ണു വിട്ടിച്ച് കരിമീന് തീറ്റ കിട്ടുക എന്നുള്ളത് കുറച്ച് പാടന്നെയാണ്. അപ്പോ തീറ്റയുടെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ പറഞ്ഞോളിട്ടാ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്തോളിയാ.